കോഴിക്കോടിനിത് തുടർച്ചയായ എട്ടാം കിരീടം. ആതിഥേയരായ പാലക്കാടിനെ 6 പോയിന്റിന് പിന്തള്ളിയാണ് കോഴിക്കോട് 117.5 കലാകിരീടത്തിൽ മുത്തമിട്ടത്. ആദ്യ ദിനങ്ങളിൽ തൃശൂരായിരുന്നു മുന്നിൽ. എന്നാൽ 3ാം ദിനം മുതൽ മത്സരം പാലക്കാടും കോഴിക്കോടും തമ്മിലായി. പോയിന്റ് നില മാറിമറിഞ്ഞ ഇഞ്ചോടിഞ്ച് പോരാട്ടം. സമാപന ദിവസം അവസാന നിമിഷം വരെ പാലക്കാടിനായിരുന്നു മേൽക്കൈ. 2007 ഒരു പോയിന്റിന് കൈവിട്ട കിരീടം സ്വന്തം തട്ടകത്തിൽ തിരിച്ചുപിടിക്കാനാകുമെന്ന പ്രതീക്ഷയിലായിരുന്നു പാലക്കാട്. എന്നാൽ ഉച്ചയോടെ ചിത്രം മാറിമറിഞ്ഞു. ഒടുവിൽ കോഴിക്കോട് ആ കനക കിരീടം കൈകളിൽ ഉയർത്തി. മികച്ച സംഘാടനം കൊണ്ട് ഏറെ ശ്രദ്ധേയമായ 54ാമത് കലാമേള ജനപങ്കാളിത്തം കൊണ്ടും മറ്റെല്ലാ കലോത്സവങ്ങളെയും പിന്നിലാക്കി. വൈഫൈ സംവിധാനവും വെബ്സൈറ്റും അടക്കം മികവുറ്റ സംവിധാനങ്ങളാണ് കലോത്സവത്തിനായി തയ്യാറാക്കിയിരുന്നത്. 10 ലക്ഷത്തിലധികം പേരാണ് കലോത്സവത്തിന്റെ വെബ്സൈറ്റ് സന്ദർശിച്ചത്. 54ാമത് കലോത്സവത്തെ കരിമ്പനകളുടെ നാട് ഇരുകൈയും നീട്ടിയാണ് സ്വീകരിച്ചത്. 7 ദിനരാത്രങ്ങളിലായി കലോത്സവവേദികളെ സജീവമാക്കിയ തിങ്ങി നിറഞ്ഞ സദസ്സും സമാപന വേദിയിലെ വൻ ജനാവലിയും ഇതിനടിവരയിടുന്നു. അങ്ങനെ പാലക്കാട്ടെ കലാപൂരത്തിന് കൊടിയിറങ്ങി. ഇനി എറണാകുളത്ത് കാണാം. 54ാമത് കേരള സംസ്ഥാന സ്കൂൾ കലോത്സവം ആവേശകരമായി സമാപിച്ചിരിക്കുന്നു. കലയുടെ കനക കിരീടം കോഴിക്കോട് സ്വന്തമാക്കുകയും ചെയ്തു. നിർഭയം, സന്തുഷ്ടം, ബാല്യം എന്ന ആശയമുയർത്തിയ ഒരു മികച്ച കലോത്സവത്തെ പ്രേക്ഷകരിലെത്തിക്കാൻ സാധിച്ച സന്തോഷത്തിൽ കലോത്സവ നഗരിയിൽ നിന്നും വീഡിയോ ജേർണലിസ്റ്റ് ജയനും സന്ദീപിനും റിപ്പോർട്ടർമാരായ PR ഷിജുവിനും ജോൺ മാത്യുവിനുമൊപ്പം അരുൺ പ്രസന്നൻ TV Now.